നമസ്കാരം. കേരള സംസ്ഥാനത്തിന്റെ കോവിഡ് മാനദണ്ഡങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വ്യാപനത്തിന്റെ തോത് നിശ്ചയിക്കുന്ന കണക്കുകളും സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറയുന്നത് ആരോഗ്യ വിദഗ്ധർക്കും പൊതുസമൂഹത്തിനും ഒന്നും മനസ്സിലാകുന്നില്ല. കേരളത്തെ മഹാമാരി വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വായ്ത്താരിയുമായി മാത്രം ആരോഗ്യമന്ത്രി ആരോഗ്യവകുപ്പ് ഭരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടി പി ആർ കണക്കുകളുമായി ബന്ധപ്പെട്ട മന്ത്രിയുടെ പ്രസ്താവന ആരോഗ്യ വിദഗ്ധരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ടി പി ആർ വിലയിരുത്തിയുള്ള നിയന്ത്രണങ്ങൾ രണ്ടാം തരംഗത്തിന്റെ പകുതി മുതൽക്കേ നിർത്തലാക്കിയിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാദം ഇത് പച്ചക്കള്ളമാണെന്ന് തെളിയുന്നു. കഴിഞ്ഞ ദിവസത്തെ അവലോകന യോഗത്തിന് തൊട്ടുമുമ്പ് ഇറക്കിയ ഉത്തരവുകൾ പോലും ടി പി ആർ നിരക്കിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. സി പി എം സമ്മേളനങ്ങൾക്ക് വേണ്ടി കോവിഡ് നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് ഐ സി എം ആർ മാർഗനിർദ്ദേശങ്ങൾ പിണറായി സർക്കാർ അട്ടിമറിച്ചു. പോസിറ്റിവിറ്റി നിരക്ക് അനുസരിച്ച് വേണം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനെന്ന നിർദ്ദേശം കാറ്റിൽ പറത്തിയ സർക്കാർ ഇത് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണം അനുസരിച്ചാക്കി മാറ്റുകയായിരുന്നു. രോഗബാധിതരിൽ 85% വീടുകളിൽ തന്നെ ഐസൊലേഷനിൽ കഴിയുന്ന സാഹചര്യത്തിൽ ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം തുലവും കുറവാണ്. അതിനാൽ ഈ രീതി അവലംബിച്ചത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. അതാണ് ഇതര സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ രോഗം കുറഞ്ഞു തുടങ്ങിയിട്ടും കേരളത്തിൽ വ്യാപനം വളരെ കൂടാൻ കാരണമെന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ വിലയിരുത്തൽ. നിയന്ത്രണങ്ങൾ ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് മാറ്റിയത് ശാസ്ത്രീയമാണെന്ന മണ്ടൻ വാദമാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. രണ്ടാം തരംഗം മുതൽ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് കണക്കാക്കുന്നില്ലെന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അവകാശവാദവും പൂർണ്ണമായും തെറ്റാണ്. ഐ സി എം ആറിന്റെ നിർദ്ദേശപ്രകാരം രാജ്യത്താകമാനം ഇപ്പോഴും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കാണ് രോഗവ്യാപനത്തിന്റെ തോതളക്കാൻ കണക്കാക്കുന്നത്. 100 പേരിൽ എത്ര പേർ കോവിഡ് രോഗബാധിതരാകുന്നു എന്ന് കണക്കാക്കിയാണ് പകർച്ചവ്യാധികളെ നിയന്ത്രിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കുന്നത്. ഈ രീതി ലോകാരോഗ്യ സംഘടനയും അംഗീകരിച്ചതാണ്. ടി പി ആർ വിലയിരുത്തി നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ സംസ്ഥാനത്ത് ഒരു പൊതുപരിപാടിക്കും അനുമതി നൽകാനാവില്ല. ഇതോടെ സി പി എം സമ്മേളനങ്ങൾ നടത്താനാകാതെ വരും. ഇത് മറികടക്കാൻ ഐ സി എം ആർ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തുകയായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന രോഗികളുടെ എണ്ണം അനുസരിച്ചുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ മതിയെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനിച്ചത്. രോഗലക്ഷണം മാത്രമുള്ളവർ വീട്ടിലിരുന്നാൽ മതിയെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. പിന്നെ എങ്ങനെ ആശുപത്രിയിലെത്തുന്ന രോഗികളെ അടിസ്ഥാനപ്പെടുത്തി വ്യാപനത്തോത് കണക്കാക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചോദിക്കുന്നു. ജനുവരി 15 ദുരന്ത നിവാരണ വകുപ്പ് മതപരമായ ചടങ്ങുകൾക്ക് കൂടി നിയന്ത്രണം ബാധകമാക്കി ഉത്തരവിറക്കിയിരുന്നു. 47/2022 എന്ന ഉത്തരവ് പോലും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ജില്ലാ കളക്ടർമാർ അടക്കമുള്ളവർ ഇറക്കിയ നിയന്ത്രണ ഉത്തരവുകളും ടി പി ആറിന്റെ അടിസ്ഥാനത്തിലാണ്. ലക്ഷണമുള്ളവർ മാത്രം പരിശോധന നടത്തുന്നതിനാൽ ടി പി ആർ ശാസ്ത്രീയമല്ലെന്നും കേന്ദ്ര നിർദ്ദേശം ലക്ഷണമുള്ളവരെ മാത്രം പരിശോധിച്ചാൽ മതിയെന്നുമാണെന്നാണ് ആരോഗ്യമന്ത്രിയുടെ മറ്റൊരു ന്യായീകരണം. എന്നാൽ ലക്ഷണമുള്ള എല്ലാവരെയും പരിശോധിക്കണമെന്നും പോസിറ്റീവ് ആയവരുമായി സമ്പർക്കത്തിലുള്ള പ്രായമായവരെയും ജീവിതശൈലി രോഗമുള്ളവരെയും പരിശോധിക്കണമെന്നുമായിരുന്നു കേന്ദ്ര നിർദ്ദേശം. RT-PCR എണ്ണം കൂട്ടണമെന്നും വേഗത്തിൽ ഫലം ലഭിക്കുന്ന റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റ് നടത്തണമെന്നും നിർദ്ദേശിച്ചു. എന്നാൽ നിർദ്ദേശത്തെ സംസ്ഥാനം വളച്ചൊടിച്ചു. ലക്ഷണമുള്ളവർ ആശുപത്രിയിലെത്തിയാൽ പരിശോധന എന്നാക്കി. രോഗിയുമായി സമ്പർക്കത്തിലുള്ള പ്രായമായവരുടെയും ജീവിതശൈലി രോഗമുള്ളവരുടെയും പരിശോധന നടത്തിയതുമില്ല. വേഗത്തിൽ പോസിറ്റീവ് കേസുകൾ കണ്ടെത്തി നിരീക്ഷിക്കാനുള്ള RAT പരിശോധനയും നടത്തിയില്ല. വ്യാപനം കൂടുതലുള്ള സ്ഥലങ്ങളിൽ നടത്തിവന്ന സർവൈലൻസ് പരിശോധനകളും പൂർണ്ണമായും അവസാനിപ്പിച്ചു. ഇതോടെയാണ് ടി പി ആറിന്റെ ശാസ്ത്രീയത കൈവിട്ടതെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും.